أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والشمس وضحاها والشمس وضحاها والقمر إذا تلاها والقمر إذا تلاها والنهار إذا جلاها والنهار إذا جلاها والليل إذا يغشاها والليل إذا يغشاها والسماء وما بناها والسماء وما بناها والأرض وما طحاها والأرض وما طحاها ونفس وما سواها ونفس وما سواها فألهمها فجورها وتقواها فألهمها فجورها وتقواها قد أفلح من زكاها قد أفلح من زكاها وقد خاب من دساها وقد خاب من دساها كذبت ثمود بتقواها كذبت ثمود بتقواها إذ انبعث أشقاها إذ انبعث أشقاها فقال لهم رسول الله ناقة الله رسول الله ناقة الله وسقياها فقال لهم رسول الله ناقة الله رسول الله ناقة الله وسقياها فقال لهم رسول الله ناقة الله وسقياها فقال لهم رسول الله ناقة الله وسقياها فكذبوه فعقروها فكذبوه فعقروها فكذبوه فعقروها فدمدم عليهم ربهم فدمدم عليهم ربهم بذنبهم فسواها فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها ولا يخاف عقباها بسم الله الرحمن الرحيم റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. വശംസ് വദ്ദുഹാഹ വശംസ് ശംസ് സൂര്യൻ വദ്ദുഹാഹ അതിന്റെ പ്രകാശം അതിന്റെ ശോഭ പ്രഭയും തന്നെയാണ് സത്യം. വശംസ് വാവ് ഉന്നുള്ള അർത്ഥത്തിലുള്ള വാവുണ്ട്, അത്തുഫിന്റെ വാവ് എന്ന് തന്നെ പറയാം. എന്താണ് അത്തുഫ്? അത്തുഫിന്റെ വാവ് അയിന് ഇത് കസമിന്റെ വാവ്, വാവുൽ കസം, സത്യം ചെയ്ത് പറയാൻ ഉപയോഗിക്കുന്ന വാവ്. വശംസി ബൈ ദ സൺ, അല്ലെങ്കിൽ സൂര്യൻ തന്നെയാണ് സത്യം. വദ്ദുഹാഹ അതിന്റെ ശോഭ, അതിന്റെ പ്രഭ, അതിന്റെ പ്രകാശവും ആണ് സത്യം. ദുഹ പ്രകാശം, പ്രഭ ഹ അതിന്റെ ദുഹ സമയം, സൂര്യോദയം കഴിഞ്ഞൊരല്പ സമയം, ഏതാനും മണിക്കൂർ, അത് ദുഹ സമയം എന്നാണ്. ദുഹ സമയത്ത് സുന്നത്തുസ്കാരമുണ്ട്. ചന്ദ്രനെ തന്നെയാണ് സത്യം, ചന്ദ്രൻ തന്നെയാണ് സത്യം. ഇതാ തലാഹ, തല എന്ന് പറഞ്ഞാൽ പിന്തുടർന്നു, പിന്തുടർന്നു വന്നു. തിലാവത്ത് എന്നുള്ള പദം അതിൽ നിന്നുള്ള തലായത്തിലു തിലാവത്ത്, തല പാരായണം ചെയ്തു എന്ന് പറയാറുണ്ട്. അത് തല എന്ന് പറഞ്ഞാൽ പാരായണം വായിക്കൽ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. ഖുർആൻ തിലാവത്ത് എന്ന് പറഞ്ഞാൽ വെറും ഖുർആൻ ഇങ്ങനെ ഓതുക മാത്രമല്ല, അതിനെ പിന്തുടരുക. അത് മനസ്സാൽ നമ്മളതിനെ പിന്തുടരണം, മനസ്സാ. പിന്നെ കർമ്മണ, ആ
അപ്പോഴത് ശരിയായ തിലാവത്താണ്. തിലാവത്ത് അതൊരു കമരി ഇതാ തലാഹ, അതിനെ പിന്തുടർന്നു വരുന്ന ചന്ദ്രൻ തന്നെയാണ് സത്യം. എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ പിന്നെ എന്ത് വരുന്നു? ചന്ദ്രൻ അല്ലേ, അതിനെ തുടർന്ന് ചന്ദ്രൻ ദൃശ്യമാകും. അപ്പോൾ സൂര്യനും ചന്ദ്രനും അവിടെ ഉണ്ട്, പക്ഷേങ്കിലും നമുക്ക് സൂര്യനുള്ള സമയത്ത് ചന്ദ്രനെ കാണുന്നില്ലല്ലോ. സാധാരണ നമ്മൾ പിന്നെ സൂര്യാസ്തമയത്തിന് ശേഷമാണ് ചന്ദ്രൻ ശരിക്ക് വെളിവായി നമുക്ക് കാണപ്പെടുന്നത്. വന്നഹാരി ഇദാ ജല്ലഹ, വന്നഹാരി നഹാർ പകൽ, ഇദാ ജല്ലഹ അത് വെളിപ്പെടുമ്പോൾ, അത് പ്രത്യക്ഷമാകുമ്പോൾ, അതിനെ പ്രത്യക്ഷമാക്കും. ഇദാ ജല്ലഹ വല്ലൈലി ഇദാ യഗ്ഷഹ, വല്ലൈലി രാത്രി തന്നെയാണ് സത്യം. ഇദാ യഗ്ഷഹ അതിനെ മൂടുമ്പോൾ, രാത്രി എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മൂടുന്ന ഒരു സംഭവം, അതുപോലെ പകലിനെ മൂടുന്നതാണെന്ത്? രാത്രി. പകലിനെ കവർ ചെയ്യുന്നതാണെന്ത്? രാത്രി. വസ്സമായി വമാബനഹ, വസ്സമായി എന്താ ആകാശം, ഒന്നാം ആകാശത്തെ സൂചിപ്പിക്കുന്നതാണ് അത്, സമാ എന്നുള്ള വാക്ക് കേട്ടോ, അസമാവാത്തുണ്ട് ഏഴ് ആകാശം, അതിൽ ഒന്നാം ആകാശത്തെ സൂചിപ്പിക്കുന്ന പദമാണ് സമാ. വസ്സമായി ആകാശം തന്നെയാണ് സത്യം. വമാബനഹ അതിനെ സ്ഥാപിച്ച ശക്തിയും, അതിനെ സ്ഥാപിച്ചതും, അല്ലെങ്കിൽ ആകാശത്തിനെ സ്ഥാപിച്ചതും, ആകാശത്തിനെ സ്ഥാപിച്ചത് ആരാ? അല്ലാഹു സുബ്ഹാനഹു വതആല. വൽ അർദ് ഭൂമി തന്നെയാണ് സത്യം. ഭൂമി അർദ് ഭൂമി. വമ ഒരു കാര്യം, ത്വഹാഹ അല്ലെങ്കിൽ ഒരു ശക്തി, ത്വഹാഹ അതിനെ വിശാലമാക്കി അല്ലെങ്കിൽ പരത്തി, വിശാലമാക്കി. ഭൂമി ഗോളാകൃതിയാണ്, പക്ഷെ അതിനെ പരത്തി അല്ലെങ്കിൽ അതിനെ വിശാലമാക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ വിശാലമാക്കി തന്നു അർത്ഥം. നമുക്കിവിടെ ഭൂമി വളരെ വിശാലമാക്കി തന്നു, അങ്ങനെ താമസയോഗ്യമാക്കി. വനഫ്സിൻ വമാ സവ്വഹ, വനഫ്സിൻ ആത്മാവ് അല്ലെങ്കിൽ ഒരു വ്യക്തി തന്നെയാണ് സത്യം. വമാ സവ്വഹ അതിനെ ശരിപ്പെടുത്തിയത്, ആ ആത്മാവിനെ വക്രതയൊന്നുമില്ലാതെ അതിനെ നേരെ ചൊവ്വെ അതിനെ ശരിപ്പെടുത്തിയ ശക്തി അതിനെ ശരിപ്പെടുത്തിയതും തന്നെയാണ് സത്യം. ഫ അൽഹമഹ ഫുജൂറഹ വത്തഖ്വഹ. ഫ അൽഹമ എന്നിട്ട് അൽഹമ തോന്നിപ്പിച്ചു കൊടുത്തു, എന്ത് തോന്നിപ്പിച്ചു കൊടുത്തു? ഇൽഹാം അൽഹാം അൽഹമ യുൽഹിമു ഇൽഹാം അഫ്അല യഫ്അലു ഇഫ്ആല അക്രമ യുക്രിമു ഇക്രാമ ആലമ യുഅലിമു ഇലാ അതേപോലെ ദാ അപ്പോൾ അഖ്ബറ യഖ്ബറു ഇഖ്ബാർ അതേപോലെ അപ്പോൾ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വഹ. ഫുജൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ അധർമ്മം, അധർമ്മകാരിയെ ഫാജിർ എന്ന് പറയും, തമ്മാടി. ഇല്ലാ ഫാജിറം ഇന്നൽ ഫുജാർ, നിശ്ചയം ഫുജാർ, ഫാജിറിന്റെ ജമാണ് ഫുജാർ, തമ്മാടികൾ, അധർമ്മകാരികൾ. ലഫി സിജി, അവർ സിജിയിലാണ്. ഇന്ന് കിതാബിൽ ഫുജാർ ഇതെന്ന്. ഇനി ഫുജൂറഹ വത്തഖ്വഹ അതിന്റെ തഖ്വയും. അപ്പോൾ ധർമ്മവും അധർമ്മവും അതിന് തോന്നിപ്പിച്ചു കൊടുത്തു നഫ്സിന്, ഓരോ ആത്മാവിനും ഓരോ വ്യക്തിക്കും ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്ന് അള്ളാഹു വകതിരിച്ചു കൊടുത്തതും തന്നെ, വകതിരിച്ചു കൊടുത്തിട്ടുണ്ട് അതിനുശേഷം അല്ലേ. അപ്പോൾ അതിൽ നിന്ന് ധർമ്മം ആയത് നല്ലത് സത്യം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു ഓരോ മനുഷ്യനും നൽകിയിട്ടുണ്ട്. قد افلح من زكاها قد استيع افلح وجيتو فلاح وجيه لا افلح وجيتിരിക്കുന്നു من زكاها من ورال ار زكا تزكيه ചെയ്തു زكا സംസ്കരിച്ചവൻ വളർത്തിയവൻ നല്ല രീതിയിൽ വളർത്തിയവൻ ഹ അതിനെ ഇതിനെ ആ നഫ്സ് ആ ആത്മാവിനെ ആ ആത്മാവിനെ നല്ല രീതിയിൽ പരിപാലിച്ചവൻ നല്ല രീതിയിൽ സംസ്കരിച്ചെടുത്തവൻ അവൻ വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സഹ, വഖദ് സേം ഖാബ, ഖാബ പരാജയപ്പെട്ടു, അഫ്ലഹ വിജയിച്ചു, ഖാബ പരാജയപ്പെട്ടു. മൻ ദസ്സഹ ആ ആത്മാവിനെ ആ കൂടി കുടുസ് ആക്കി അതിനെ ആ കൂടെ അതിനെ ദസ്സാന്ന് പറഞ്ഞാൽ ആ പൂഴ്ത്തി അതിനെ അമർത്തിക്കളഞ്ഞു അടിച്ചമർത്തിക്കളഞ്ഞു, അതായത് ആ നഫ്സിനെ നല്ല രീതിയിൽ വളരാൻ അനുവദിക്കാത്തവൻ അതിനെ സംസ്കരിച്ചെടുക്കാത്തവൻ അതിനെ സംസ്കരിക്കാൻ അനുവദിക്കാത്തവൻ അവന് സംസ്കരിക്കപ്പെടാൻ അനുവദിക്കാത്തവൻ അവൻ സ്വന്തം നഫ്സിനെ അവൻ എന്ത് ചെയ്തു? അവൻ പരാജയപ്പെട്ടു, പരാജയപ്പെട്ടിരിക്കുന്നു എന്നറിയാം. അപ്പം ഇവിടെ കുറേ
അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞാണ് സത്യം ചെയ്ത് പറയുന്നത്. ഷംസ് ഖമർ അല്ലേ, ഷംസ് നമ്മൾ എപ്പോ കാണുന്നു? ഉച്ചക്ക് മാത്രമാ ഷംസിനെ കാണുന്നുള്ളൂ, രാവിലെ മാത്രമാണുള്ളൂ, പകൽ അല്ലേ, രാവിലെ മാത്രമാണ് സൂര്യനെ കാണുന്നത്. ഉച്ചക്ക് നോക്കി ഉച്ചക്ക് കാണും അല്ലേ, പകല് പകൽ എന്നല്ലേ പൊതുവായി പറയാം അല്ലേ, പകലാണ് സൂര്യനെ കാണുന്നത്, പിന്നെ രാത്രി സാധാരണ ചന്ദ്രനെ കാണുന്നത് അല്ലേ. അപ്പോ ഇനി വന്നഹാര് ഇതാ ചെല്ലാന്ന്, അപ്പൊ സൂര്യൻ ചന്ദ്രൻ അതിന് വ്യത്യസ്ത സമയങ്ങളിൽ അല്ലേ, ഓപ്പോസിറ്റ്. അതേപോലെ പകലും രാത്രി, പകലും രാത്രി എങ്ങനെ ഉണ്ടാവുന്നത്? നമ്മൾ സയൻസിൽ പഠിച്ചത് എങ്ങനെയാ, സ്കൂളിൽ പഠിച്ചത് എങ്ങനെയാണ്? എന്തിന്റെ ഭ്രമണം? ഭൂമിയുടെ ഭ്രമണം. ആ അതൊന്നും അറക്കെ പറ കുട്ടി, ആ ഭൂമിയുടെ, ആ ഭൂമിയുടെ സ്വയം ഭ്രമണം നിമിത്തമാണ് എന്ത് എന്തുണ്ടാവുന്നത്? ഡേ ആൻഡ് നൈറ്റ്, അതായത് രാത്രിയും പകലും രാത്രിയും ഉണ്ടാവുന്നത് ഭൂമിയുടെ റൊട്ടേഷൻ കാരണമായിട്ടാണ്. എന്താണ് ഭൂമിയുടെ റൊട്ടേഷൻ അല്ലേ, റൊട്ടേഷൻ അല്ലേ, റൊട്ടേഷൻ കാരണമായിട്ടാണ് ഉണ്ടാവുന്നത് അല്ലേ. അത് അങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത് അല്ലേ, ഭൂമിയുടെ റൊട്ടേഷനാണ് അതിന് കാരണം. ഭൂമി പിന്നെ ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കും? ഏകദേശം 24 മണിക്കൂർ. അതിനെയാണ് നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഭൂമിയിലുള്ള ഒരു ദിവസമാണത് യഥാർത്ഥത്തിൽ. നമ്മൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള ഒരു ദിവസമാണ്. എല്ലാ ഗ്രഹങ്ങളിലും ഇങ്ങനെയല്ല, ഇതിനേക്കാളും കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. അപ്പോൾ ഇനി പരലോകത്തെ കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ ദിവസം വ്യത്യസ്തമാണ്, നമ്മളിവിടെ കണക്കാക്കുന്ന ദിവസങ്ങളല്ല. ഇവിടെ തന്നെ ഇപ്പോൾ ഇഹലോകത്ത് തന്നെ യഥാർത്ഥത്തിൽ പല ഗ്രഹങ്ങളിലെയും സമയം വ്യത്യസ്തമാണ്. നമ്മൾ ഭൂമിയിലെ സമയം കണക്കാക്കണം, ഭൂമിയിലെ സമയം അനുസരിച്ചാണ് നമ്മൾ ഈ സമയം പറയുന്നത് അല്ലേ. ഒരു ദിവസം എന്ന് പറയുന്നത് ഭൂമി ഒരു റൊട്ടേഷൻ സ്വയം ഒന്നിങ്ങനെ കറങ്ങാനെടുക്കുന്ന സമയമാണ്. അത് സ്വയം സ്വന്തം ആക്സിസിൽ, സ്വന്തം അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങാനെടുക്കുന്ന ഒരു സമയം ഒന്നിങ്ങനെ കറങ്ങും. അപ്പൊ ഭൂമി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ട് ആണ് കറങ്ങുന്നത്. എവിടുന്ന്? പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നു. സൂര്യൻ എന്ത് ചെയ്യുന്നു? തിരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് കറങ്ങുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും? ഭൂമി ഗോളാകൃതി ആയതുകൊണ്ട് സൂര്യനെ ഭൂമി ചുറ്റിയാണല്ലോ. സൂര്യനെ ചുറ്റുന്ന എത്ര ഗ്രഹങ്ങളുണ്ടെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്? 9 നേരത്തെ. ഇപ്പൊ എത്ര? ആ 8. പിന്നെ എന്താ 9 പറയുന്നത് അല്ലേ. ഇപ്പൊ ആ ഗ്രഹങ്ങളുടെ പേര്, ഗ്രഹം എന്നുള്ള സ്ഥാനം അതിന് കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ, പ്ലൂട്ടോക്ക് അല്ലേ. പക്ഷെ അത് പ്ലൂട്ടോ ഉണ്ട്, അതിനാ ഗ്രഹം എന്ന് കണക്കാക്കണ്ട എന്നുള്ളൊരു തീരുമാനം വന്നു എന്നുള്ളതേ ഉള്ളൂ ശാസ്ത്ര ലോകത്ത്, ഇത്രയേ ഉള്ളൂ. അതാ പ്ലൂട്ടോ അവിടെ ഉണ്ട്. ഇനി അത് മാത്രമല്ല, ചിലപ്പോൾ 9 ഗ്രഹങ്ങളൊന്നും ആവില്ല, കൂടുതൽ കാണും. ഇനിയും ചിലപ്പോൾ പുതിയതായിട്ട് വീണ്ടും കണ്ടുപിടിക്കപ്പെടാം. അപ്പോൾ ഇപ്പൊ അഷ്ടഗ്രഹങ്ങളുണ്ട് എന്നാണ് പറയുന്നത്, മുമ്പ് നവഗ്രഹങ്ങളായിരുന്നു അല്ലേ. അപ്പം ഈ പ്ലൂട്ടോ പോയിട്ടൊന്നുമില്ലായിരുന്നു, അവിടെ ഉണ്ട്. അത് ഈ ഭൂമി ഉൾപ്പെടെ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ അല്ലേ, മെർക്കുറി, വീനസ് എന്ന് ഇംഗ്ലീഷിൽ പറയും അല്ലേ. അപ്പോൾ അത് എന്തിനാ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു? സൂര്യൻ എങ്ങനെ വലയം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തത് എന്താണ്? ബുധൻ, മെർക്കുറി, മെർക്കുറി, പിന്നെ വീനസ്, പിന്നെ ഇങ്ങനെ പോകും, പിന്നെ മാഴ്സ് അല്ലെ, ചൊവ്വ, ഇങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഭൂമി. സൂര്യൻ സ്വന്തമായി കറങ്ങുന്നുണ്ട്, ഭൂമി സ്വന്തമായി കറങ്ങുന്നുണ്ട്, പ്ലൂട്ടോ സ്വന്തമായി കറങ്ങുന്നുണ്ട്. പിന്നെ അതുകൂടാതെ എന്ത് ചെയ്യുന്നു? ഈ സൂര്യനെ ചുറ്റും ഭൂമി ഉൾപ്പെടെയുള്ള പ്ലാനറ്റ്സ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ വരച്ചിരിക്കുന്ന എന്താണ്? സൂര്യനെ ഒരു സ്റ്റാറാണെന്നാണ് അല്ലേ, ഒരു നക്ഷത്രം. ഇതേപോലെ കോടാനുകോടി നക്ഷത്രങ്ങളാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ്, എത്രയോ കിലോമീറ്ററുകൾക്ക് പ്രകാശവർഷം അകലാണ് ഇത് സൂര്യൻ കിടക്കുന്നത്. എന്നിട്ട് പോലും നമ്മൾ പറയാം, അപ്പം എന്നിട്ട് ആ കൂട്ടത്തിൽ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് നമ്മൾ എന്താ പറയുക, സൂര്യൻ എന്ന് പറയുന്നത് അല്ലേ. നമ്മുടെ സൂര്യൻ, വേറെയും ഇതേപോലുള്ള സൂര്യന്മാരുണ്ട് നർത്തം, മനസ്സിലായില്ലേ. അത് മറ്റുള്ള സ്റ്റാഴ്സ് നമ്മൾ പൊതുവേ പറയുന്നു. അപ്പം ഈ സൂര്യനെ ചുറ്റും ഇങ്ങനെ കുറേ ഗ്രഹങ്ങളുണ്ട്. ഈ ഗ്രഹങ്ങളുടെ ആ സംവിധാനത്തെ നമ്മൾ എന്ത് പറയും? സോളാർ സിസ്റ്റം, സൗരയൂഥം എന്ന് പറയും. ഇങ്ങനെ നിരവധി സോളാർ സിസ്റ്റംസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സോളാർ സിസ്റ്റംസ് എല്ലാം കൂടെ, കുറേ സോളാർ സിസ്റ്റംസ് ചേർന്നിട്ട് എന്ത് ചെയ്യും? ഒരു ഗ്രൂപ്പ് സ്റ്റാഴ്സ്, നമ്മൾ ഒരു ഗാലക്സി എന്ന്. അങ്ങനെ നമ്മുടെ സോളാർ സിസ്റ്റം ഉൾപ്പെടുന്ന ഈ നക്ഷത്ര സമൂഹത്തിന് പറയുന്ന പേരാണ്
മിൽക്കി വേ എന്താണ് മിൽക്കി വേ അല്ലെങ്കിൽ ആകാശഗംഗ എന്ന് പറയും ഈ ഗാലക്സി ക്ഷീരപഥം അതിനെ പറയുന്ന പേരാണ് മിൽക്കി വേ ഇതേപോലെ നിരവധി മിൽക്കി വേസ് ഉണ്ടെന്ന് പറയും കുറേ ഗാലക്സികൾ അപ്പോൾ ഓരോ കുറേ ഗാലക്സികളെല്ലാം ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വേറെ പ്രപഞ്ചത്തിൻ്റെ ഒരു സെൻറ്ററിന് കീഴിൽ ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ വക്കുല്ലും ഫി ഫലക്കി യസ് ബഹു എന്ന് ഖുർആൻ പറഞ്ഞു എല്ലാം അതിൻ്റെ ഭ്രമണപഥങ്ങളിൽ അതിൻ്റെ നിശ്ചിത പദങ്ങളിൽ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഒരു തരം സ്വിമ്മിംഗ് മോഷൻ എന്നായി പറയും സ്വിമ്മിംഗ് മോഷൻ അപ്പോൾ ഭൂമി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ട് ഇങ്ങനെ കറങ്ങും അപ്പോൾ സൂര്യൻ ഒരു ഭാഗത്ത് ഭൂമി ഗോളാകൃതി ആയതുകൊണ്ട് ഭൂമിയുടെ ഒരു അർദ്ധഗോളത്തിൽ മാത്രം ഒരു ഹെമിസ്ഫിയറിൽ ചിലപ്പോൾ നോർദേൺ ഹെമിസ്ഫിയറിൽ ഉത്തരാർദ്ധഗോളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ മാത്രമാണ് എന്ത് ഒരു സമയത്ത് സൂര്യൻ്റെ രശ്മികൾ പതിക്കുക വെയിൽ പതിക്കുക അല്ലേ അപ്പം നമ്മൾ അവിടെ പകൽ എന്ന് പറയും എന്ത് അപ്പം അവിടെ പകലാണ് മറ്റേ ഭാഗത്ത് എന്തായിരിക്കും മറ്റേ അർദ്ധഗോളത്തിൽ എന്തായിരിക്കും രാത്രിയായിരിക്കും അപ്പോൾ ഇവിടെ പകലാകുന്ന സമയത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ പകലായിരിക്കുന്ന സമയത്ത് അമേരിക്ക ഉൾപ്പെടെയുള്ള പശ്ചാത്യ രാജ്യങ്ങളിൽ എന്തായിരിക്കും രാത്രി ആയിരിക്കും സമയം അപ്പോൾ ടൈം അതനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും അപ്പോൾ ഇതാണ് ഇങ്ങനെ സമയം കണക്കാക്കി അപ്പോൾ ഇവിടെ ഭൂമിയും സൂര്യനും ഈ മറ്റു നക്ഷത്രങ്ങൾ ഇതെല്ലാം കൂടി ചേർന്ന വലിയൊരു പ്രപഞ്ചം എന്ന് പറയുന്ന ലോകമാണ് പ്രപഞ്ചമാണ് ഈ ലോകം തന്നെ അങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ പഠിച്ചിട്ടുള്ളൂ എന്നിട്ട് തന്നെ വളരെ വിശാലമാണ് ആ അറിവ് തന്നെ വളരെ വിശാലമാണ് മനുഷ്യന് ഇപ്പം കിട്ടിയിരിക്കുന്ന അറിവ് തന്നെ വളരെ വിശാലമാണ് മനസ്സിലായില്ലേ ഇനിയും ഇതിൽ തുടർന്ന് മനുഷ്യൻ വീണ്ടും വീണ്ടും ഗവേഷണങ്ങളും പഠനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക അപ്പം എന്താണ് ഈ സൂര്യൻ ചന്ദ്രൻ അതേപോലെ പകല് രാത്രി ഇതിലൊക്കെ നമുക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് ഖുർആൻ പറയുന്നുണ്ട് ഇതെല്ലാം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിഷ്പ്രയാസം മനസ്സിലാക്കാൻ പറ്റും ഇതിന് പിന്നിൽ എന്തുണ്ട് ഒരു ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കാം ആ ശക്തിയെ നമ്മളെന്ന് പറയുന്നു അള്ളാഹു എന്ന് വിളിക്കുന്നു ആരാധിക്കപ്പെടുന്നവൻ ഏക ഇലാഹായ അള്ളാഹു അൽ ഇലാഹ് അള്ളാഹു കേട്ടോ അപ്പോൾ രാത്രി മൂടുക അപ്പം പകലിങ്ങനെ വന്നിട്ട് പിന്നെ പകൽ പോകും രാത്രി വരും രാത്രി വരുമ്പോൾ പകലങ്ങ് എന്ന് വായിക്കട്ടു ഇനി അപ്പം അതേപോലെ അപ്പം ആകാശം ഭൂമി പകൽ രാത്രി സൂര്യൻ ചന്ദ്രൻ ഇങ്ങനെ ഇതേപോലെ തന്നെ നഫ്സിനും തന്നെ എന്തുണ്ട് ഫുജൂറും തക്വായി ഫുജൂറ് അധർമ്മ തക്വ നല്ല ധർമ്മം ഭയഭക്തിയുടെ മാർഗം അപ്പം ഈ രണ്ട് മാർഗങ്ങളുണ്ട് അവിടെ അപ്പോൾ അത് ഏത് രൂപത്തിലാണ് ഖദ് അഫ്ലഹ മൻ സക്കഹ വഖദ് ഖാബ മൻ ദസ്സഹ ആ നഫ്സിനെ ശരിയായ വിധത്തിൽ അള്ളാഹു പറഞ്ഞ വിധേന ഇസ്ലാം അനുസരിച്ച് ഇസ്ലാം അനുശാസിക്കുന്ന പ്രകാരം ശരിയായ വിധത്തിൽ ചിട്ടപ്പെടുത്തി സംസ്കരിച്ചെടുത്താൽ വിജയിച്ചു അല്ലെങ്കിൽ പരാജയപ്പെട്ടു അപ്പോൾ രണ്ട് വിധം ഉണ്ട് അല്ലേ ഇപ്പോൾ രാത്രിയും പകലുള്ള പോലെ തന്നെ അങ്ങനെ ഈ നഫ്സിൻ്റെ കാര്യത്തിലും ഈ രാത്രിയും പകലുണ്ട് അല്ലേ വിജയം പരാജയം كذبت ثمود بطغواها إذ انبعث أشقاها كذبت كلاواكي كذب كذب كلاواكي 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 هذا أنا عندي بتياسة كذب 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 نريمم كذب يكذب تكذيب كلاواكي كذب يكذب كذب نرى كلاو بارلو കഥബ കളവാക്കി അത് കളവാണെന്ന് പറഞ്ഞു അതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞു അത് കെട്ടുകഥയാണെന്ന് പറഞ്ഞു കളവാക്കി സമൂതു ആര് സമൂത് ഗോത്രക്കാർ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് സൂറത്തുൽ ഫജ്റിൽ അല്ലെ സമൂതല്ലദീന ജാബു സഹ്റബിൽ വാദ് സമൂത് ഗോത്രക്കാർ അല്ലദീന അവർ എന്ത് ചെയ്തു ജാബു അവർ തുരന്നു അസഹ്റ എന്ത് എന്ത് തരുന്നു ആ പാറ തരുന്നു ബിൽവാദ് വാദി മലഞ്ചെരിവുകളിൽ മലയുടെ താഴ്വരകളിൽ അവർ എന്ത് ചെയ്തു വലിയ പാറകൾ തുരന്ന് വലിയ വീടുകളൊക്കെ ഉണ്ടാക്കി രമ്യഹർമ്മങ്ങൾ നിർമ്മിച്ചു അതിൽ വിദഗ്ധരായ ആളുകളായിരുന്നു അവർ പക്ഷെ അവരെ അള്ളാഹുവിനെ ധിക്കരിച്ചത് കാരണം അവരെ അള്ളാഹു നശിപ്പിച്ച കഥ അല്ലേ ഖുർആൻ പലയിടങ്ങളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് അപ്പോൾ ഇവിടെ ഒരു ചെറിയ സൂചനയാണ് അത് സംബന്ധിച്ച് കസബത് സമൂത് ബി തഖ്‌വാഹ അവരുടെ തഖ്‌വാ കാരണം തഖ്‌വാ
താഴ്വ അതിക്രമം ഹ അതിന്റെ ഈ സമൂത് ഗോത്രത്തിന്റെ അതിക്രമം കാരണം അവർ അതിന്റെ ഭാഗമായി അള്ളാഹുവിനെ സത്യസന്ദേശത്തെ അള്ളാഹു നൽകിയ സന്ദേശത്തെ കളവാക്കി തക്ദീബ് കദബത്ത് ഇദിം ബഅസ അഷ്ഖാഹ അവരിൽ നിന്നുള്ള അഷ്ഖ ഷഖാവത്ത് എന്ന് പറഞ്ഞാൽ പരാജയം സആദത്ത് വിജയം അസ്അദ അഷ്ഖ അസ്അദു ഏറ്റവും വിജയിക്കുന്നത് അഷ്ഖ ഏറ്റവും വലിയ പരാജയം അപ്പം പരാജിതനായ ആൾ അവരിൽപ്പെട്ട ഏറ്റവും പരാജിതനായ ഏറ്റവും ദൗർഭാഗ്യവാനായ ഒരാൾ എന്ത് ചെയ്തു ഇതിം ബഅസ ഇംബാസ അവൻ നിയുക്തനായി അല്ലെങ്കിൽ അവൻ ഒരുമ്പെട്ട് വന്നു എന്തിനെ അള്ളാഹുവിനെ ധിക്കരിക്കുവാൻ ഒരുമ്പെട്ട് വന്നു അപ്പോ ഫഖാല റഹും റസൂലുള്ളാഹ് ഫഖാല അപ്പോൾ ഫഖാല പറഞ്ഞു ആര് ലഹും ആരോട് പറഞ്ഞു അവരോട് പറഞ്ഞു റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ ദൂതർ ആരെ അള്ളാഹുവിന്റെ ദൂതർ സ്വാലിഹ അലൈഹിസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ജീവിച്ചിരിപ്പില്ല അല്ലേ സ്വാലിഹ അലൈഹിസ്സലാം ആണ് സമൂദ് വിഭാഗത്തിലേക്ക് സമൂദ് ഗോത്രത്തിലേക്ക് നിയുക്തനായിരുന്ന പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി അലൈഹിസ്സലാം അപ്പോ സ്വാലിഹ അലൈഹിസ്സലാം അവരോട് അപ്പോൾ പറഞ്ഞു എന്ത് നഖതല്ലാഹി വസ്ഖിയാഹ നഖതല്ലാഹ് അള്ളാഹുവിന്റെ ഒട്ടകമാണ് അള്ളാഹുവിന്റെ ഒട്ടകത്തെ കുറിച്ച് പറഞ്ഞു വസ്ഖിയാഹ സഖ സഖ പാനം ചെയ്തു സഖ സഖ പാനം ചെയ്തു അപ്പൊ വസ്ഖിയാഹ അതിന്റെ പാനവും അപ്പൊ അതിന്റെ ജലപാനവും അപ്പൊ ഒട്ടകമാണ് അള്ളാഹുവിന്റെ ഒട്ടകം അവർക്കൊരു ദൃഷ്ടാന്തമായി ഇറക്കി കൊടുത്തതായിരുന്നു അപ്പൊ അതിനെയും അതിന്റെ പാന അതിന്റെ ജലപാനത്തെയും കുറിച്ച് അവർക്ക് മുന്നറിയിപ്പ് നൽകി ആര് സ്വാലിഹ് അലൈഹിസ്സലാം എന്ന അവരിൽ നിന്ന് തന്നെയുള്ള അവരുടെ പ്രവാചകൻ റസൂൽ ദൈവദൂതർ അങ്ങനെ അപ്പോ എന്താ സംഭവിച്ചാൽ ഈ സ്വാലിഹ അലൈഹിസ്സലാമിനോട് ഒരു മുഅ്ജിസത്ത് കാണിച്ചു തരണം എന്ന് അവർ ആവശ്യപ്പെട്ടു അങ്ങനെ അള്ളാഹു ഇറക്കിയ ഒരു പ്രത്യേക തരത്തിലുള്ള ഒട്ടകം അവർക്ക് ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തു പക്ഷേ അത് അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തമായി അതിനെ മനസ്സിലാക്കിയില്ല അവർ അവരെന്ത് ചെയ്തു അത് കളവാക്കി അതാണ് കദ്ദബത്ത് സമൂദ് ബിത്തഖ്വ ഇദിം ബഅസ അഷ്ഖ എന്നിട്ട് അവരിൽപ്പെട്ട ഒരു ആൾ എന്ത് ചെയ്തു ഇതിനെ കൊല്ലാൻ വേണ്ടി രംഗത്ത് വന്നു ഒരുമ്പെട്ട് വന്നു ഏറ്റവും ദൗർഭാഗ്യവാനായ ഒരാൾ അത് സൂറത്തുൻ നംലില് ഒരു 9 പേരുണ്ടെന്ന് പറയുന്നു അതിന്റെ നേതൃസ്ഥാനത്തുള്ള ആളായിരിക്കും ഒരാൾ കാലത്ത് തിസ്അതു റഹ്തിം ഫിൽ മദീനത്ത് യുഫ്സിദുന വലാ യുസ്ലിഹുന കമാ ഖാൽ അല്ലാഹു അസ്സ വജൽ അതായത് സൂറത്തുൻ നംലില് അങ്ങനെ അതായത് ഈ അവർക്ക് അവർ ആ പട്ടണത്തിൽ 9 പേരുണ്ടായിരുന്നു 9 നേതാക്കൾ അതിൽപ്പെട്ട ഒരു അതിലെ അതിൻ്റെ നേതാവായിരിക്കും ഇയാൾ അങ്ങനെ ഇവരെന്ത് ചെയ്തു ഈ ഒട്ടകത്തെ ഫക്കദ്ദബൂഹു അതിനെ ആ സ്വാലിഹ അലൈഹി ഇസ്ലാമിനെ അവർ കളവാക്കി ഏയ് അത് അള്ളാഹിനോട്ട് വന്നു അപ്പം എന്താണ് ഈ ഒരു ദിവസം ഒട്ടകത്തിന് വേണ്ടി വെള്ളം മാറ്റിവെക്കണം എന്നായിരുന്നു അവരുടെ നിബന്ധന ഒരു ദിവസം ഒട്ടകത്തിന് വെള്ളം പിന്നെ അടുത്ത ദിവസം മറ്റു മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുക അപ്പോൾ ഈ ഒട്ടകത്തിൻ്റെ ജലപാനത്തെ തടയരുത് എന്ന് അവരോട് കൽപ്പിച്ചിരുന്നു പക്ഷേ അവർ ഇതിനെല്ലാം ധിക്കരിച്ചു സ്വാലിഹ് അലൈഹി ഇസ്ലാമിനെ അവർ കളവാക്കി അഖറൂഹ എന്നിട്ട് അവരെന്ത് ചെയ്തു അഖറ കുത്തി അറുത്ത് കൊന്നു അതിനെ ഏതിനെ ഈ ഒട്ടകത്തെ ഫദംദമ അലൈഹിം റബ്ബുഹും അപ്പോ അള്ളാഹു അവരെന്ത് ചെയ്തു ആഗംഗത്തിൽ അമ്പരിഷാക്കി റബ്ബുഹും അവരുടെ നാദൻ ബിദംബിഹിം എന്ത് കാരണം അവരുടെ പാപം അവരുടെ ഈ കുറ്റം ദമ്പ് കാരണം അപ്പൊ സവ്വാഹ എന്നിട്ട് അവരൊക്കെ സമമാക്കി അതെല്ലാവർക്കും എല്ലാവരെയും അത് ബാധിച്ചു നിർത്തും അവരെ എല്ലാവരെയും അത് ആ ശിക്ഷ ബാധിച്ചു വലായഹാഹു ഉഖബാഹ അള്ളാഹുവിന് അതിന്റെ അനന്തരഫലം ഭയപ്പെടേണ്ടതില്ലല്ലോ അള്ളാഹു അതിന്റെ അനന്തരഫലം ഭയപ്പെടുന്നവനല്ല ഈ ശിക്ഷ ഇറങ്ങുമ്പോൾ അതിന്റെ കോൺസിക്വൻസ് അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് ഒന്നും ഭയപ്പെടുന്നവൻ അല്ല അസ്സലാമു അലൈക്കും.